Hi friends, it's me Ayatul Kumar. Welcome back to my channel, Effortech Media. ഫ്രണ്ട്സ് അപ്പോൾ നമ്മൾ ഇന്ന് B11R V2 എന്ന ബസ് മോഡ് റിവ്യൂ ചെയ്യാനാണ് വന്നിരിക്കുന്നത്. അപ്പോൾ കൂടുതൽ സമയം വേസ്റ്റ് നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് കിടക്കാം. അതുകൊണ്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരാണ് ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണ് ഒന്ന് ലൈക്ക് അടിച്ചേക്കണം. ഓക്കെ, അപ്പോൾ നേരെ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് കിടക്കാം. ഫ്രണ്ട്സ്, അപ്പോൾ അതേ കാണുന്നതാണ് നമ്മളുടെ മോഡ് എന്ന് പറയുന്നത്. കണ്ടോ, അടിപൊളിയായി ചെയ്തിട്ടുണ്ട്. ഒരു രക്ഷയില്ലാത്ത ഫിനിഷിംഗ് ആണ് ചെയ്തിരിക്കുന്നത്. മൊത്തത്തിലും കണ്ടോ അടിപൊളിയായിട്ടുണ്ട്. സൈഡൊക്കെ ഉണ്ടോ അടിപൊളിയായി ചെയ്ത്. പിന്നെ ഇതിൻ്റെ ലിവറി കാര്യങ്ങളെല്ലാം അവരുടെ ചാനലിൽ തന്നെ ഉണ്ടാവും. ഓക്കെ, അപ്പോൾ ബാക്ക് കാര്യങ്ങളെല്ലാം അടിപൊളിയായി ചെയ്തിട്ടുണ്ട്. ഓക്കെ, നമുക്ക് ഇതിൻ്റെ ഇൻറ്റീരിയർ എങ്ങനെയുണ്ടെന്ന് നോക്കാം. അതിനുവേണ്ടി വണ്ടീൻ്റെ ഉള്ളിലിരുന്ന് നോക്കാം ഇൻറ്റീരിയർ എങ്ങനെയുണ്ടെന്ന്. ഇപ്പോൾ ഇൻറ്റീരിയർ എന്ന് പറയുന്നത് ഫുൾ ഡീറ്റെയിൽഡ് വർക്കാണ് ചെയ്തിരിക്കുന്നത്. അതേപോലെ ആ ഫ്രണ്ടിൽ കണ്ണടത്തിൽ ആ CG പ്രൊജക്റ്റ് എന്ന് എഴുതിയിട്ടുണ്ട്. അതേപോലെ മൊത്തത്തിൽ അടിപൊളിയായി ചെയ്തിട്ടുണ്ട്. ഡാഷ് കാര്യങ്ങളൊക്കെ അടിപൊളിയായി ചെയ്തിട്ടുണ്ട്. പിന്നെ റിവേഴ്സ് ക്യാമറ കൂടി സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഫുൾ ഡീറ്റെയിൽഡ് വർക്കാണ്. ഓക്കെ, പിന്നെ ഒന്നാമത്തെ ആനിമേഷൻ കീ എന്ന് പറയുന്നത് ഈ ഫ്രണ്ടിലുള്ള ഡോർ ഓപ്പൺ ആവുന്നതാണ് ഒന്നാമത്തെ ആനിമേഷൻ കീ. ഓക്കെ, ഇനി രണ്ടാമത്തെ ആനിമേഷൻ കീ എന്ന് പറയുന്നത് ലഗേജ് വെക്കാനുള്ള സംഭവങ്ങളെല്ലാം ഓപ്പൺ ആവുന്നതാണ് രണ്ടാമത്തെ ആനിമേഷൻ കീ. ഇതേ കണ്ടോ ഇതാണ്. അപ്പോൾ ഈ ഒരു ഭാഗത്ത് നോക്കി അപ്പർ സൈഡ് നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഇതാണ് രണ്ടാമത്തെ ആനിമേഷൻ എനിക്ക്. ഒരു സ്റ്റെപ്പിന് വീലി സൈഡ് വെച്ചിട്ട് അതുപോലെ ഒരു ബാറ്ററി കൂടി അവർ ഇതിൽ വെച്ചിട്ടുണ്ട്. ഇനി മൂന്നാമത്തെ ആനിമേഷൻ എനിക്ക് എന്ന് പറയുന്നത് ഈ ബാക്കിലുള്ള സംഭവമാണ്. അപ്പോൾ ഇത് എഞ്ചിൻ ആണ്, അതായത് ആ ബാക്ക് എഞ്ചിൻ ആണ് തോന്നുന്നത്. അതായത് ACന്റെ എന്തോ സംഭവമാണെന്ന് തോന്നുന്നു എഞ്ചിൻ. അപ്പോൾ അതാണെന്ന് തോന്നുന്നു എനിക്ക്, അത്ര ഒരു അറിവില്ല ഇതിനു വേണ്ടി. ഓക്കെ, അപ്പോൾ ആ ബാക്കിൽ അതൊക്കെ ചെയ്ത് വെച്ചിട്ട് പിന്നെ ഡോർ ഓപ്പൺ ചെയ്യുമ്പോൾ വണ്ടി എയറിൽ താഴ്ന്നത് അതുപോലെ പൊങ്ങുന്നതായിട്ടുള്ള സെറ്റപ്പൊക്കെ ഇതിൽ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഉള്ളിൽ ആൾക്കാരെല്ലാം ഉണ്ട് കാണാൻ സാധിക്കുന്നതാണ്. ഓക്കെ, നമുക്ക് വണ്ടി എടുത്തോണ്ട് പോകാം. പിന്നെ ഇൻറ്റീരിയർ മാപ്പ് സ്ക്രീൻ നല്ലൊരു സ്ഥലത്താണ്. അധികം വലിപ്പമൊന്നും കൂടാത്ത ഒരു കുഞ്ഞൊരു മാപ്പ് സ്ക്രീനാണ് വെച്ചിരിക്കുന്നത്. അടിപൊളിയായിട്ടുണ്ട്. ആ ഒരു ആ ഡാഷിന് ആ ഒരു ഫ്രണ്ടിലുള്ള ആ ഡാഷിന് മൊത്തത്തിൽ അടിപൊളിയായി ചേർന്ന ഒരു എന്താ പറയുക ഇതൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ മാപ്പ് സ്ക്രീൻ കാര്യങ്ങളാണ് കൊടുത്തിരിക്കുന്നത്. ഓക്കെ, പിന്നെ ഇതാണ് നേരത്തെ കണ്ടതാണ് നിങ്ങൾ സസ്പെൻസ് വർക്ക് എന്ന് പറയുന്നത്. നല്ലൊരു സസ്പെൻസ് വർക്കാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ നിങ്ങൾ നേരത്തെ കണ്ടിട്ടുണ്ടോ? ഓക്കെ, അപ്പോൾ നമുക്ക് വണ്ടി അങ്ങ് എടുത്തുണ്ട് പോകും. അപ്പോൾ ഇതിൻ്റെ കൺട്രോളിങ് അതുപോലെ കാര്യങ്ങളെല്ലാം നോക്കാം. പിന്നെ ഇവിടെ കണ്ടു ആ ബാക്ക് സൈഡിലുള്ള റിവേഴ്സ് ക്യാമറ കാര്യങ്ങളെല്ലാം വർക്കിംഗ് ആണ്. ഓക്കെ, അതുകൊണ്ട് 1 GB റാമുള്ള ആൾക്കാർക്കെല്ലാം ഇത് സപ്പോർട്ട് ആവില്ല എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഇപ്പോൾ തന്നെ എൻ്റെ ഫോണിൽ ചെറിയൊരു ലാഗ് ഫീൽ ചെയ്യുന്നുണ്ട്. ഓക്കെ, ബ്രേക്കിംഗ് ഒക്കെ അടിപൊളിയാണ്. ഇപ്പോൾ ഞാൻ സ്പീഡ് വന്നിട്ട് പിടിച്ചു നോക്കിയായിരുന്നു. അപ്പോൾ അടിപൊളി ഒരു കിടുക്കച്ച് ബ്രേക്കിംഗ് കാര്യങ്ങളൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ടർൺ ആകുമ്പോൾ നമുക്ക് മിററ് കാര്യങ്ങൾ ഫ്രണ്ടിൽ ബാക്ക് സൈഡിലേക്ക് കാണുന്ന രണ്ട് മിററ് നമുക്ക് കാണുന്നുണ്ട്. അതുകൊണ്ട് ക്ലിയർ ആയിട്ട് നമുക്ക് ഡ്രൈവ് ചെയ്യാൻ സാധിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ബ്രേക്കിംഗ് ഉണ്ടോ? അടിപൊളി ബ്രേക്കിംഗ് ആണ്. ഇനി നമുക്ക് മിററ് ഒന്ന് ഓഫ് ചെയ്യാം. ഓക്കെ, കാരണം എനിക്ക് ലാഗ് ഫീൽ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ലെഫ്റ്റ് സൈഡിലെ മിററും പിന്നെ റൈറ്റ് സൈഡിലെ മിററും രണ്ടെണ്ണം ഓഫ് ചെയ്തിട്ട് നമുക്ക് ഇനി വണ്ടി ഓടിക്കാം. ലാഗുള്ള ആൾക്കാരെ ഇങ്ങനെ ചെയ്താൽ കുറച്ചെങ്കിലും ലാഗ് ക്ലിയർ ആയി കിട്ടും. ഓക്കെ, അപ്പോൾ ഇപ്പോൾ കുറച്ച് ഡീസൻ്റ് ആയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അതെ ഇപ്പോൾ ഞാൻ പിടിച്ച് കാണിച്ചുതരാം ബ്രേക്ക്. അതെ കണ്ടോ, അടിപൊളി ബ്രേക്കിംഗ് ആണ് ഈ ഒരു മോഡിൽ അവർ നൽകിയിരിക്കുന്നത്. ഓക്കെ, നമുക്കിനി നമ്മൾ സ്ഥിരമായിട്ട് വണ്ടി സ്പീഡ് ടെസ്റ്റ് ആയാലുള്ള ആ ഒരു റൂട്ടിലേക്ക് ഈ ഒരു വണ്ടി അങ്ങ് എടുത്തുകൊണ്ട് നമുക്ക് പോവാം. ഓക്കെ, അപ്പോൾ നമ്മളിപ്പോൾ ആ ഒരു റൂട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. ഇതേ കണ്ടോ, അത്യാവശ്യം നോർമൽ റൂട്ടിൽ തന്നെ 134 വരെ നമുക്ക് നോർമൽ റൂട്ടിൽ തന്നെ സ്പീഡ് ലഭിക്കും. 35 ആയിപ്പോൾ. ഇപ്പം നോർമൽ റൂട്ടിൽ തന്നെ നമുക്കൊരു 140 വരെ പോവാമെന്ന് തോന്നുന്നു. ഓക്കെ, അപ്പോൾ ഒരു അടിപൊളി സ്പീഡ് കാര്യങ്ങളൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. നോർമൽ റൂട്ടിൽ തന്നെ ഇപ്പോൾ കണ്ടോ 137 ആയി. സ്പീഡൊക്കെ കുഴപ്പമില്ലാത്ത സ്പീഡ് കാര്യങ്ങളൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇനി മുകളിലേക്ക് എത്ര സ്പീഡിലായിരിക്കും ഈ ഒരു വണ്ടി കയറുന്നത് നോക്കുക. കാരണം വണ്ടീൻ്റെ വെയിറ്റ് അനുസരിച്ച് ഞാൻ അത് മുകളിലേക്ക് കയറുന്നത് നോക്കാം. അത് എത്ര കൊടുത്തിട്ടുണ്ടെന്ന് ഒക്കെ. അപ്പോൾ സംഭവം കുറഞ്ഞോണ്ടേ വന്ന സ്പീഡ് നിങ്ങൾ കാണുമ്പോൾ തന്നെ മനസ്സിലാവും. സ്ക്രീനിൽ കാണുമ്പോൾ തന്നെ സ്പീഡ് മൊത്തത്തിൽ അങ്ങ് കുറഞ്ഞോണ്ടേ വന്നു. അതെ കണ്ടോ, 100 ആയി, 93 ആയി. ഓക്കെ, അപ്പോൾ 89 ആയി. 89-ൽ വണ്ടി മുകളിലേക്ക് കയറുന്നത്. ഓക്കെ, 30 എന്നാണ് താഴ്ന്നു വന്നത്. അപ്പോൾ 89-ൽ വണ്ടി മുകളിലേക്ക് കയറുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് കുറച്ചുകൂടി മുമ്പോട്ടായ വലിയൊരു ഇറക്കുണ്ട്. അവിടെ നമുക്ക് ഈ ഒരു വണ്ടിയുടെ ടോപ്പ് സ്പീഡ് ഈ ഒരു മോഡിൽ നമുക്ക് ലഭിക്കുന്ന ടോപ്പ് സ്പീഡ് എത്രയാണെന്ന് ടെസ്റ്റ് ചെയ്യാം. അപ്പോൾ കുറച്ചുകൂടി മുമ്പോട്ടായ നമുക്ക് സ്പീഡ് ടെസ്റ്റ് ആയാലുള്ള ആ റൂട്ട് ഇപ്പോൾ കിട്ടും. ഓക്കെ, അപ്പോൾ നമ്മളെ സ്പീഡ് ടെസ്റ്റ് ഇപ്പോൾ സ്റ്റാർട്ടാവുമതേ സ്റ്റാർട്ടായി. ഓക്കെ, അപ്പോൾ നമ്മളെ സ്പീഡ് ടെസ്റ്റ് സ്റ്റാർട്ടായി. 130 കഴിഞ്ഞു, 140 ആയി. ഓക്കെ, 140 ആയി, 150 ആയി. ഓക്കെ, അപ്പോൾ 200 അടിക്കുമോ ഇല്ലേ എന്ന് നോക്കാം.
അപ്പോൾ ഈ ഒരു മോഡിൽ 80 94 5 ആയി. അപ്പോൾ 200 അടിക്കുകയോ ഇല്ലേ നോക്കാം. ഓക്കെ 99 തന്നെ 200 അടിച്ചില്ല 199 തന്നെ ആ കിട്ടിയ ടോപ്പ് സ്പീഡ് എന്ന് പറയുന്നത്. ഓക്കെ നമുക്കിനി ഇതിന് ലൈറ്റ് സംഭവമാണ് ടെസ്റ്റ്, അതിന് വേണ്ടി നൈറ്റ് മോഡാക്കാം. ഓക്കെ അപ്പോൾ നൈറ്റ് മോഡ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു വണ്ടീനെ ഹെഡ്ലൈറ്റ് അങ്ങ് ഓൺ ചെയ്യാം. അപ്പോൾ ഹെഡ്ലൈറ്റ് ആയിട്ട് കൊടുത്തിരിക്കുന്നത് ഫ്രണ്ടിലെ രണ്ടും ഹെഡ്ലൈറ്റും പിന്നെ മുകളിൽ ലൈറ്റ് കൊടുത്തിരുന്നു. ഓക്കെ പിന്നെ സൈഡിലും കുറച്ച് ലൈറ്റ് കാര്യങ്ങളെല്ലാം ആഡ് ചെയ്തിട്ട് പിന്നെ ബാക്കിൽ ഇത്ര ലൈറ്റാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇതിന് ഉൾഭാഗത്ത് ഇത്ര ലൈറ്റ് എന്ന് നോക്കാം. ഇതിന് ഉള്ളിലായിട്ട് ബ്ലൂ കളർ ലൈറ്റാണ് ഇതിൽ ആഡ് ചെയ്തിരിക്കുന്നത്. കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ബ്ലൂ കളർ ലൈറ്റാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. ഓക്കെ അപ്പോൾ ഹെഡ്ലൈറ്റ് പവറിലാക്കുമ്പോൾ അഡീഷണൽ ആയിട്ട് ലൈറ്റ് കത്തുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഫ്രണ്ടിലുള്ള ആ മൂന്ന് ഹെഡ്ലൈറ്റിൽ നിന്ന് മൂന്നാമത്തെ ഹെഡ്ലൈറ്റ് പവർ ആക്കുമ്പോൾ കത്തുന്നത് തന്നെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഓക്കെ നമുക്ക് ഇനി വണ്ടീനെ ഹസാർഡ് ഓൺ ചെയ്യാം. ഹസാർഡ് ഓൺ ചെയ്യുമ്പോൾ ഇത്രയാണ് അഡീഷണലായിട്ട് കുറേ ലൈറ്റും കാര്യങ്ങളൊന്നും ആഡ് ചെയ്തിട്ടില്ല. അപ്പോൾ ഇത്രയാണ് ഹസാർഡ് ഓൺ ചെയ്യുമ്പോൾ ഉള്ള ലൈറ്റിംഗ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതിന് ഉൾഭാഗം നോക്കുവാണെങ്കിൽ പ്രത്യേകിച്ച് വേറെ ലൈറ്റൊന്നും ഇല്ല. നേരത്തെ കണ്ട ആ ഒരു ബ്ലൂ ലൈറ്റ് തന്നെയാണ് ഹസാർഡ് ഇടുമ്പോൾ റണ്ണാവുന്നത്. ഓക്കെ അപ്പോൾ ഇത്ര ലൈറ്റാണ് കത്തുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നത്. പിന്നെ ഇതാണ് റിവേഴ്സ് ലൈറ്റ്. പിന്നെ ബ്രേക്ക് പിടിക്കുമ്പോൾ ആറ് ലൈറ്റ് തന്നെയാണ് ബ്ലിങ്ക് ആവുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഓക്കെ അപ്പോൾ അടിപൊളിയായിട്ടാണ്. പിന്നെ ഫ്രണ്ട് ഡീറ്റെയിൽഡ് വർക്കാണ്, ഇൻഡിക്കേഷൻ്റെ സംഭവം എല്ലാ സിഗ്നലും നമുക്ക് കാണിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഫ്രണ്ട് ഡാഷ് ബോർഡ് കാണുമ്പോൾ തന്നെ മനസ്സിലാവും മൊത്തത്തിൽ ലൈറ്റ് കാര്യങ്ങളൊക്കെ കുറച്ച് ഒരു ഡീറ്റെയിൽഡ് വർക്കാണ്. പിന്നെ ഇതാണ് നമുക്ക് വിസിബിലിറ്റി എന്ന് പറയുന്നത്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ലൊരു വിസിബിലിറ്റി ഈ ഒരു മോഡിൽ നിന്ന് ലഭിക്കുന്നുണ്ട്. നിങ്ങൾക്കിപ്പോൾ കാണുമ്പോൾ തന്നെ മനസ്സിലാവും നല്ലൊരു കുഴപ്പമില്ലാത്ത നല്ലൊരു എന്താ പറയുക വിസിബിലിറ്റി നമുക്ക് ഈ ഒരു മോഡിൽ നിന്ന് ലഭിക്കുന്നുണ്ട്. അപ്പോൾ ഒരു അടിപൊളി കിടുക്കാച്ചി മോഡാണ് ഫ്രണ്ട്സ്. അപ്പോൾ ഇത്രയാണ് ഈ ഒരു വീഡിയോ. ഈ ഒരു മോഡ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഈ ഒരു മോഡ് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യണമെങ്കിൽ താൻ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അവരുടെ ചാനലിലെ ലിങ്ക് കൊടുത്തത്, അതായത് സി ജെ പ്രൊജക്ടിൻ്റെ ചാനലിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അവരുടെ ചാനലിൻ്റെ ആ ഒരു വീഡിയോയിൽ കയറി ഡിസ്ക്രിപ്ഷൻ ബോക്സ് ഓപ്പൺ ചെയ്ത് നോക്കിയാൽ ആ ഡൗൺലോഡ് ലിങ്കും അതുപോലെ ഇതിനെ കുറേ ലിവറി കാര്യങ്ങളെല്ലാം അവർ തന്നെ ക്രിയേറ്റ് ചെയ്തു. അപ്പോൾ അതിൻ്റെ ലിങ്ക് എല്ലാം ഉണ്ടാവും. ഓക്കെ അപ്പോൾ അതെല്ലാം നിങ്ങൾ ഡൗൺലോഡ് ചെയ്ത് എൻജോയ് ചെയ്യാൻ ശ്രമിക്കും. ഓക്കെ അപ്പോൾ ഇത്രയാണ് ഈ ഒരു വീഡിയോ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടു എന്ന് ലൈക്ക് ചെയ്യാതെ പോലെ നിങ്ങളെ ഫ്രണ്ട്സ് നടക്കാമെന്ന് ഷെയർ ചെയ്ത് കൊടുക്കും. പിന്നെ നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്താണ് ഇപ്പോൾ വീഡിയോ കാണുന്നതിന് സബ്സ്ക്രൈബ് ചെയ്യാം. അതുപോലെ തൊട്ടടുക്കുന്ന ബെല്ലൈക്കൺ ഇടി ക്ലിക്ക് ചെയ്ത് ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി വരുന്നതാണ്. ഓക്കെ അപ്പോൾ ഇതിനായിട്ട് നല്ലൊരു വീഡിയോസ് വീണ്ടും കാണുന്നതിരിക്കും. ടേക്ക് കെയർ ആൻഡ് ബൈ.